ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പൊട്ടറ്റോ സ്റ്റൂ. കല്യാണ സദ്യയിലും ഓണസദ്യയിലും നാം കഴിച്ചിട്ടുള്ള അതേ പൊട്ടറ്റോ സ്റ്റൂ. 3 പൊട്ടറ്റോ, ഒരു വലിയ സവോള, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, വെളിച്ചെണ്ണ, കോക്കനട്ട് മിൽക്ക് പൗഡർ ഇവയാണ് ഞാൻ ഇതിന് ഉപയോഗിക്കുന്നത്. ഒരു കുക്കർ എടുത്ത് അതിലേക്ക് 3 പൊട്ടറ്റോ ക്യൂബ്സ് ആക്കി മുറിച്ചിട്ട് കൊടുക്കണം. 1 കപ്പ് വെള്ളം ചേർക്കണം. ആവശ്യത്തിന് ഉപ്പ്, 2 പച്ചമുളക് കീറിയിടണം, 1.5 ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി ചതച്ച് ചേർക്കണം, കുറച്ച് കറിവേപ്പില, ഒരു സവോള മുറിച്ചത് കൂടി ഇതിലേക്ക് ചേർക്കാം. കുക്കർ അടച്ച് ഒരു 3 വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഒരു പാത്രം എടുക്കണം. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ കോക്കനട്ട് മിൽക്ക് പൗഡർ ചേർക്കണം. ഏത് കോക്കനട്ട് മിൽക്ക് പൗഡർ വേണമെങ്കിലും ഉപയോഗിക്കാം. 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് ഇത് നന്നായി മിക്സ് ചെയ്ത് മാറ്റിവെക്കാം. കുക്കറിന്റെ ആവി എല്ലാതും പോയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. പൊട്ടറ്റോ നന്നായി വെന്തിട്ടുണ്ട്. കലക്കി വെച്ച കോക്കനട്ട് മിൽക്ക് പൗഡർ ചേർത്ത് തിളപ്പിക്കാം. ഗ്രേവി നല്ല തിക്കായി വരുന്നത് വരെ തിളപ്പിക്കണം. സദ്യയിൽ വിളമ്പുമ്പോൾ സ്റ്റൂ ഒഴുകി പോവാൻ പാടില്ല. അതാണ് ഗ്രേവിയുടെ തിക്നെസിന്റെ പരുവം. പച്ചമുളക്, ഇഞ്ചി, പൊട്ടറ്റോ ഇവയുടെ എല്ലാം ഫ്ലേവർ കോക്കനട്ട് മിൽക്കുമായി മിക്സ് ആവണം. ഇപ്പോൾ ഗ്രേവി ഒരുവിധം തിക്കായിട്ടുണ്ട്. ഇനി ഇരിക്കുമ്പോൾ കുറച്ചുകൂടി കട്ടിയായിക്കൊള്ളും. ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരു പച്ചമുളക് കീറിയത് ചേർക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇടാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കാം. അതിനുശേഷം കുക്കർ അടച്ച് കുറച്ചു നേരം മാറ്റിവെക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെജിറ്റേറിയൻ ഡിഷാണ്. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട്. പൊട്ടറ്റോ സ്റ്റൂവും അച്ചാറും മാത്രമുണ്ടെങ്കിലും നമുക്ക് ഒരു പാത്രം നിറയെ ചോറുണ്ണാം. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. താങ്ക്സ് ഫോർ വാച്ചിങ്.